ഒന്ന് കഴിഞ്ഞിട്ട് എടുക്കാം. അങ്ങെടുക്കാം. ഹരേ കൃഷ്ണ ലൈവ് ഹരേ ആയിട്ടുണ്ട്. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ മാതാജി. രാമ ഹരേ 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 കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും മാതാജി ഷെയർ ആവുന്നില്ല. നമ്മൾ ഇന്നലെ മാതാജി ഷെയർ ആവുന്നില്ലല്ലോ. ഷെയർ ആവുന്നില്ലേ? യൂട്യൂബ് ഷെയർ ആയിട്ടില്ല. അതെന്തോ കാരണം കാണുന്നുണ്ടല്ലോ ഇവിടെ. അല്ല, ഇവിടെ കാണുകയും കേൾക്കുകയും ചെയ്യാം. യൂട്യൂബിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. ചില സമയം ആ ലിങ്ക് മാത്രമേ കാണുള്ളൂ, പടം ഉണ്ടാവില്ല അല്ലേ? ഇങ്ങനെയാണോ? ക്ലാസ് നടക്കുമ്പോൾ തന്നെ യൂട്യൂബ് എടുക്കും. ആണോ? എടുക്കൂ. ഞാൻ എന്നോട് നോക്കിട്ട് പറയാം. മാതാജി കണ്ടിന്യൂ ചെയ്തോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ അർജുന വിഷാദ യോഗം കണ്ടു. ക്ഷത്രിയ വീര്യം നശിച്ചു അർജുനന് അല്ലെ. ധർമ്മമേത് അധർമ്മമേത് എന്നറിയാതെ വന്ന വേളയില് ഇനിയിപ്പോ ഈ അധ്യായത്തില് നമ്മൾ കാണാം ഭഗവാനില് ശരണാഗതി അടയുന്നുണ്ട് അർജുനൻ. അപ്പോഴാണ് ഭഗവാൻ ഇവിടെ ആത്മതത്വം ഉപദേശിക്കുന്നത്. ഭഗവാന്റെ ഉപദേശങ്ങൾ ആരംഭിക്കുന്നത് ഈ 2-ാം അധ്യായം 11-ാമത്തെ ശ്ലോകം മുതലാണ്. ശരീരം നശ്വരമാണ്, പഞ്ചഭൂതാത്മകമാണ്, നമുക്കറിയാം. അങ്ങനെ ആ നശ്വരമായ ശരീരത്തിനെയും ശാശ്വതനായിട്ടുള്ള ആത്മാവിനെയും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം വിവരിച്ചുകൊണ്ടാണ് ഭഗവാന്റെ ഉപദേശം ഈ അധ്യായത്തിൽ ആരംഭിക്കുന്നത്. പുനർജന്മം അതിനെക്കുറിച്ച് പറയും. ഭഗവത് പ്രീതിക്ക് നിസ്വാർത്ഥ സേവനം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയെന്ന് പറയും. ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ. അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് അതല്ലെങ്കിൽ ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് ആത്മാവിനെയും ശരീരത്തെയും അപഗ്രഥിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 1-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടമശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. ഇപ്പോഴ് അർജുനനിലുള്ള സമ്മോഹമാകുന്ന അസുരനെ വധിക്കാൻ ഭഗവാൻ തന്നെ വേണം. അതാ ഇവിടെ മധുസൂദന എന്ന നാമം വിളിച്ചത്. മധു എന്ന അസുരനെ വധിച്ച അപ്പോഴാണ് മധുസൂദനൻ എന്ന് ഭഗവാന് പേര്. ഇപ്പൊ ഇവിടെയും
ഒരു സമ്മോഹം അല്ലെ, കാര്യാകാര്യ വിവേകം നഷ്ടപ്പെട്ട ആ അർജുനനെ, ആ സമ്മോഹത്തിനെ നശിപ്പിക്കണം ഇപ്പോ. എന്നാ മാത്രാണ് അർജുനനെ കർമ്മോത്സുകനാക്കാൻ സാധിക്കുള്ളൂ അല്ലേ. ഇപ്പോ അതാണ് ഇവിടെ മധുസൂദന എന്ന സംബോധന. ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പോ സാധാരണ ഒരു ലൗകികനെ പോലെ പെരുമാറുകയാണ് അർജുനൻ ഈ വേളയില്. ഭൗതികമായിട്ടുള്ള അനുകമ്പ ഉണ്ടാവുക അല്ലേ. അതുകൊണ്ടാണ് ഈ വിലാപം, കണ്ണുനീര് എല്ലാം. ആത്മാവിനെ കുറിച്ച് അറിഞ്ഞുകൂടാ. ആത്മാവിനെ കുറിച്ച് ശരിയായിട്ട് ജ്ഞാനമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിലപിക്കില്ല. ശാശ്വത ആത്മാവിനോട് അനുകമ്പ ഉണ്ടാവുക, ആത്മാവിനെ കുറിച്ച് അറിയുക, ആത്മാവിന്റെ സ്വഭാവം, ആത്മാവിനെ അപഗ്രഥിച്ച് മനസ്സിലാക്കുക. അപ്പോൾ അത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവത് അംശമായിട്ടുള്ളതാണ് ആ ജീവ ചൈതന്യം, ആ സത്ത, അവബോധം എന്നുള്ളത്. അപ്പോ നമ്മുടെ മൂലസ്വരൂപം എന്താണ്? ആ ജീവാത്മാവിന്റെ, ഭഗവാന്റെ നിത്യ ദാസത്വമാണ്. അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2-ാം അധ്യായത്തിന് സാഖ്യയോഗം എന്നതുകൊണ്ടാണ് പേര്. ഈ ആത്മതത്വം, അതായത് ആത്മാവിന്റെ ഘടന, ആത്മാവിനെ കുറിച്ചും അതുപോലെ ജീവാത്മാവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കി തരുന്ന ആ തത്വം സാഖ്യശാസ്ത്രം. കപിലമുനിയാണ് സാഖ്യശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ്. മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. 2. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യമകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? കശ്മലം, മാലിന്യം അല്ലെ. ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പോ ശ്രേയസ് ഉണ്ടാവുന്ന കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാല് നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അർജുന, നിനക്ക് ഇങ്ങനെ ഒരു കൽമഷം ബാധിച്ചുവല്ലോ. ഈ ജീവിത മൂല്യം നിനക്ക് മനസ്സിലാവുന്നില്ലേ, അറിയുന്നില്ലേ? അങ്ങനെ മനസ്സിലാക്കിയ ആളല്ലേ നീ. അത് കൊണ്ട് നിനക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഇതുകൊണ്ട് നിനക്ക് ശ്രേയസ്സല്ല ഉണ്ടാവുക, നീ ദുഷ്കീർത്തിയിലേക്കാണ് പോകുക എന്ന് ഭഗവാൻ പറയാണ്. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. അത് നമ്മള് കഴിഞ്ഞ ലെവലിൽ പഠിച്ചതാണ് അല്ലേ. അപ്പോ എന്താണ് അതിന്റെ ഒരു ശ്ലോകം ഉണ്ട്. വദന്തി തത്വവിധി തത്വം ജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദത്തെ എന്നാണ്. അത് പരമ സത്യത്തെ അറിയുന്നവര് അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങള് ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. അത് ഇതുപോലെയാണ്. ഏതുപോലെ? സൂര്യപ്രകാശം, ഉപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാൻ സാധിക്കും അല്ലെ. നമ്മൾ കുറച്ച് മനസ്സിലാക്കുമ്പോ നമുക്ക് സൂര്യൻ ഉദിക്കുന്നുണ്ട്, പ്രകാശം വന്നു, അങ്ങനെ പിന്നെ കുറേയും കൂടി നമ്മൾക്ക് അടുത്ത് പോകാൻ സാധിച്ച സൂര്യ ഉപരിതലം കണ്ടെത്താം. പിന്നെയും അടുത്തേക്ക് പോയാല് സൂര്യഗ്രഹം കാണാം. അപ്പൊ നമ്മള് സാക്ഷാത്കരിക്കുന്നത് ഭഗവാനെ ആദ്യം എന്തോ ഒരു എനർജി ഉണ്ട് എന്ന് ചില പേര് പറയും അല്ലെ. ഭഗവാൻ ഒരു തേജസ്സാണ് എന്നൊക്കെ പറയും. പിന്നീടോ ഭഗവാൻ ആ പരമാത്മാവ് ചതുർഭുജധാരിയായിട്ട് അങ്ങനെ മനസ്സിലാക്കും. പിന്നീടോ ആ ശ്യാമ ഗോപരൂപ് അല്ലെ, ആ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാല് ആ ശ്യാമ സുന്ദര രൂപം ആയിട്ടുള്ള ആ ഭഗവാൻ കൃഷ്ണൻ, പ്രഭു ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് നമ്മൾ അറിയും. പിന്നെ ഭഗവാൻ 6 കാര്യങ്ങളുടെ അല്ലെ, 6 ഐശ്വര്യങ്ങള് ഏതൊക്കെയാ? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ്. അതും നമ്മള് മുമ്പ് അറിഞ്ഞതാ. 3-ാമത്തെ ശ്ലോകം. ക്ലൈബ്യമാസ്മകമപാർത്ഥ നൈതത്വയുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. ഭഗവാൻ മാനഹാനി പോലും വരുത്തി അഭിമാനക്ഷതം ഉണ്ടാക്കുന്ന തരത്തിലാണ് അർജുനനോട് പറയുന്നത്.
നിനക്ക് ആണത്തമില്ലായ്മയാണോ നിനക്ക് ക്ലൈബ്യം എന്നാ പറയണേ ഇവിടെ. ഇങ്ങനെ നീ ചെയ്യരുത്, നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ പരം തപ എന്ന്. ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. നിനക്കിപ്പോ വന്നിപ്പെട്ടിരിക്കുന്ന ആ ദൗർബല്യം ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിക്കളയൂ എന്ന് പറയാണ്. ഇപ്പൊ ദുഷ്കീർത്തി ഉണ്ടാക്കും നിനക്ക്, നീ ജീവിത മൂല്യം അറിയുന്ന ആളല്ലേ, ആണത്തമില്ലായ്മയാണ് ഇതൊക്കെ എന്നൊക്കെ ഭഗവാൻ ഇങ്ങനെ അർജുനനെ കുറ്റപ്പെടുത്താണ്. പാർത്ഥൻ, പൃഥയുടെ പുത്രൻ, കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി. അപ്പൊ കൃഷ്ണനുമായിട്ട് അർജുനന് രക്തബന്ധമുണ്ട് അല്ലെ, കസിൻസാ. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെട്ടില്ല. ഭാരത എന്നൊക്കെ വിളിക്കുന്നത് അതുകൊണ്ടാ, ആ എന്താ പറയാ, പൈതൃക ശ്രേഷ്ഠത മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. സാധാരണ ക്ഷത്രിയര് ബ്രാഹ്മണര് പലരും ഉണ്ടാവാം വില കുറഞ്ഞ സന്തതികളായിട്ട്, അതല്ല അർജുനൻ. നിനക്ക് യോജിച്ചതല്ല ഈ പ്രവൃത്തി എന്ന് പറയാണ്. 4-ാമത്തെ ശ്ലോകം. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ അതാണ് വിഷമം, അല്ലാണ്ട് ആണത്തം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല അല്ലേ. മഹാത്മാക്കളായിട്ടുള്ള ഗുരുജനങ്ങളെ കൊല്ലുക, അതാണ് ഏറ്റവും വിഷമം. ഇപ്പോ ശത്രുനാശകനല്ലേ അങ്ങ് മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെ ദ്രോണരെ പോലെയുള്ളവരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുന്നത് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. ഗുരുജനങ്ങളോട് വാക് സമരത്തിൽ പോലും ഏർപ്പെടരുത് എന്നാണ് സാമാന്യ മര്യാദ. പണ്ട് മുതലേ അനുവർത്തിച്ചു വരുന്ന കാര്യമാണ് അല്ലെ. ഗുരുജനങ്ങളുടെ അടുത്ത് വാക്കുകൊണ്ട് പോലും അവരോട് എതിരിടരുത് എന്നാണ്. ഇപ്പോ ശ്രീകൃഷ്ണൻ തന്റെ പിതാമഹനും ആയ ഉഗ്രസേനനെയോ അതല്ലെങ്കിൽ ഗുരുവായിട്ടുള്ള സാന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയോ? ഇതാണ് അർജുനൻ തിരിച്ചു ചോദിക്കുന്നത്. അങ്ങയുടെ പിതാമഹനെയോ അല്ലെങ്കിൽ ഗുരുവിനെയോ ഒക്കെ വധിക്കാൻ തയ്യാറാവോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഞാനും എന്ന് അർജുനൻ പറയാണ്. 5-ാമത്തെ ശ്ലോകം. ഗുരുന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരുനി ഹൈവ പുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. ഇപ്പോ അർജുനന്റെ ജസ്റ്റിഫിക്കേഷൻ വീണ്ടും, എന്റെ ഗുരുജനങ്ങളായിട്ടുള്ള ഈ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് ഞാൻ പന്താടുന്നില്ല, അതിൽ നല്ലത് ഞാൻ ഭിക്ഷയാചിച്ചെങ്കിലും ഉപജീവനം നടത്തിക്കൊള്ളാം, എനിക്ക് ഈ ലൗകിക നേട്ടങ്ങളൊന്നും വേണ്ട. മറിച്ച് അവര് ലൗകിക നേട്ടം ആഗ്രഹിക്കുന്നുണ്ടാവാം, പക്ഷെ ഗുരുജനങ്ങളാണ് അവര് വധിക്കപ്പെടുകയാണെങ്കിലും എന്നിട്ട് അവര് വധിക്കപ്പെട്ടിട്ട് എനിക്കുണ്ടാവുന്ന നേട്ടം ഉണ്ടല്ലോ, രാജ്യം, അത് ആ സുഖങ്ങളൊക്കെ രക്തം കലർന്നതാവും. അതുകൊണ്ട് എനിക്കതിന് സാധിക്കില്ല കൃഷ്ണ എന്ന് അർജുനൻ. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഏതുതരം ഗുരുവിനെയാണ് ഉപേക്ഷിക്കാൻ സാധിക്കുക? അതാണ് ഇവിടെ പറയുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനാണെങ്കിലും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം. ഇവിടെ ഗുരുമാര് എന്ത് ചെയ്തു? പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് ഒരക്ഷരം മിണ്ടിയില്ല അല്ലെ, ദുഷ്കൃത്യം ചെയ്യാൻ കൂട്ടുനിന്നു. അതുപോലെ വിവേകം ഉള്ളവരാണെങ്കിൽ അവരങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ല അല്ലെ, പാണ്ഡവരോട് ദ്രോഹം ചെയ്യുമ്പോ. അപ്പോഴതാണ് ഈ ഗുരുവിനെ, ഏതു തരം ഗുരുവിനെയാണ് ഉപേക്ഷിക്കാൻ സാധിക്കുക? ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരു. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അയാളുടെ പക്ഷത്തു ചേരാൻ ബാധ്യസ്ഥരായി. ഇപ്പൊ അവരുടെ കൂടെയാണ് യുദ്ധത്തിനായിട്ട് ഭീഷ്മരും ദ്രോണരും ഒക്കെ സന്നിഹിതനായിട്ടുള്ളത്. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി. അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. ധർമ്മത്തിന്റെ കൂടെ നിൽക്കണമായിരുന്നു അവര് അല്ലെ, അവരത് ചെയ്തില്ല.
ദുര്യോധനന്റെ അധർമ്മമൊക്കെ കണ്ടിട്ട് മിണ്ടാതിരുന്നു അവര്. അപ്പൊ അങ്ങനെ ഉള്ള സാഹചര്യത്തില് അവര് ഗുരുത്വത്തിന്റെ ആ മഹനീയത തന്നെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. 6-ാമത്തെ ശ്ലോകം. ന ചൈതദ്വിത്മകതരനോ ഗരീയോ തദ്വാ യദ്വാ ജയേമയതിവാനോ ജയേയു താനേവ ഹത്വാന ജിജീവിഷാമാസ്തേ അവസ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഈ വേളയില് എനിക്ക് അറിയണില്ല കൃഷ്ണ, അവരെ ജയിക്കണോ അതോ അവരാൽ ഞാൻ തോൽപ്പിക്കപ്പെടണോ, ഏതാണ് നല്ലത് എന്ന് എനിക്ക് അറിയണില്ല എന്ന് പറയാണ്. ധൃതരാഷ്ട്രപുത്രന്മാരെ കൗരവരെ കൊന്നിട്ട് പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം കൃഷ്ണ? എങ്കിലും അവരിപ്പോ യുദ്ധത്തിന് റെഡി ആയിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരെ തോൽപ്പിക്കുന്നതോ അതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് എനിക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നില്ല. അർജുനൻ മഹാനായ ഒരു ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണെന്നും വ്യക്തമാകുന്നുണ്ട്. അർജുനൻ ആരാ അല്ലേ? ഭഗവാന്റെ ഉത്തമ ഭക്തനാണ്, ശിഷ്യനാണ്, എല്ലാമാണ്. അതുകൊണ്ട് വിവേകശാലിയുമാണ്. അർജുനൻ നിയന്ത്രിത മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണ്. അതുകൊണ്ടാണ് എടുത്തുചാട്ടം ഒന്നുമില്ല, എല്ലാം ആലോചിച്ച് അല്ലെ, ഫാർ റീച്ചിങ് കോൺസിക്വൻസസ് മുഴുവനും നോക്കിയിട്ടൊക്കെയാണ് ഒരു കാര്യം ചെയ്യുള്ളൂ. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്താൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. ഇപ്പൊ രാജകുമാരനാണ് എങ്കിൽ പോലും ഭിക്ഷ എടുക്കാനും റെഡിയാണ്. കാരണം അദ്ദേഹത്തിന് ധനത്തിലോ അർത്ഥത്തിലൊന്നും ഒരു ആസക്തിയുമില്ല. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടുന്നു. സ്വതവേ അർജുനൻ ഒരു ധാർമ്മികനാണ്, പാണ്ഡവരെല്ലാം ധാർമ്മികര് തന്നെയാണ്. ഇപ്പോഴിവിടെ കൃഷ്ണന്റെ കൂട്ട് കൂടിയിട്ട് അല്ലെ, ഭഗവാന്റെ നിർദ്ദേശങ്ങള്, അതിലുള്ള ദൃഢവിശ്വാസമുണ്ട്, സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങള് കൂടി ചേർന്നപ്പോഴ് ധർമ്മിഷ്ഠതയ്ക്ക് ഒന്നുകൂടെ മാറ്റുകൂടി. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവഥാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. അർജുനൻ ജ്ഞാനപ്രാപ്തിക്കും അതുപോലെ മോക്ഷപ്രാപ്തിക്കും യോഗ്യൻ തന്നെയാണ്. അതിനുള്ള ക്വാളിഫിക്കേഷനൊക്കെ അർജുനനിൽ ഉണ്ട് എന്ന് ഇപ്പൊ നമുക്ക് ഇവിടെ വ്യക്തമാവാണ്. ഇനി 7-ാമത്തെ ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകമാണ്. ഇതെല്ലാവരും ബൈഹാർട്ട് പഠിക്കാൻ ശ്രമിക്കുക. 7-ാമത്തെ ശ്ലോകം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേത യേ ശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഈ 7-ാമത്തെ ശ്ലോകത്തിലൂടെ അർജുനൻ പറയാണ് ഭഗവാനോട്, എനിക്ക് ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ടു പോയി, എനിക്കിപ്പോ കൃത്യനിർവഹണത്തെ പറ്റി വ്യക്തമായി അറിയുന്നില്ല. ഈ അവസ്ഥയില് എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരിക. ഞാൻ അവരെ തോൽപ്പിക്കുകയാണോ അതോ അവരാൽ ഞാൻ തോൽപ്പിക്കപ്പെടുകയാണോ, ഏതാ വേണ്ടത് എനിക്ക് അറിയണില്ല. ഞാനിപ്പോള് അങ്ങയെ ശരണം പ്രാപിച്ചു ശിഷ്യനാണ്, ദയവായിട്ട് എനിക്ക് ഉപദേശം നൽകണം എന്ന്. ഇപ്പൊ ശ്രീല പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് അല്ലെ ജീവിത പ്രശ്നങ്ങൾ വരിക. നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ ഓരോരോ വിഭ്രാന്തികൾ വന്നു ചേരുകയാണ് നമ്മുടെ ജീവിതത്തില്. ആ വേളയില് സംഭ്രാന്തരാവാതെ ശാസ്ത്രസമ്മതമായിട്ടുള്ള ഒരു പരിഹാരം ലഭിക്കാൻ ഒരു ഗുരു നമുക്ക് ആവശ്യമാണ്. ഈ വേളയിൽ അതാണ് അർജുനൻ ചെയ്തത്. ഭഗവാനില് ശരണാഗതി ചെയ്തു. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും എന്ന് പറയാണ്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചെയ്യേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം
അതാണ് നമ്മുടെ മനുഷ്യ ശരീരം കിട്ടുന്നത് അതിനു വേണ്ടിയാ. ഈ ശ്രേഷ്ഠമായ മനുഷ്യ ജന്മം അത് കിട്ടുന്നത് ഭഗവാനെ അറിയണം നമ്മള്. അതിനു വേണ്ടിയാ. മനുഷ്യൻ എന്ന നിലയില് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പല നല്ല മാർഗങ്ങളുണ്ട്. അല്ലാതെ വെറുതെ പട്ടികളെ പൂച്ചകളെ പോലെ ഈ ജീവിച്ച് ലോകം ത്യജിച്ച് പോകുന്നവര് കൃപണനാണ്. മൃഗങ്ങൾക്ക് എന്തേ വേണ്ടൂ? എന്താണ്? ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഈ 4 വേണ്ടൂ അല്ലെ? അതുപോലെയാണോ നമ്മളും ജീവിക്കേണ്ടത്? ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തി കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. ആരാണ് കൃപണൻ? ഈ ഭൗതിക ജീവിത വീക്ഷണായിരിക്കും അവർക്ക്. ആത്മീയമായിട്ടുള്ള ഒരു ചിന്തയും അവർക്ക് ഉണ്ടാവില്ല. സ്വന്തം വീട്, സമൂഹം, രാജ്യം, ഇതില് ആവശ്യത്തിൽ കൂടുതൽ സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കും. അല്ലാതെ അവരെ സ്നേഹിക്കേണ്ട എന്നല്ല, അവരെയൊക്കെ സ്നേഹിക്കണം. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മള് സ്നേഹിക്കേണ്ടത് ആരെയാ? ഭഗവാനോടായിരിക്കണം. അതറിഞ്ഞുകൂടാ. അവരാണ് കൃപണൻ എന്ന് അവരെയാ പറയാ. അങ്ങനെ വെറുതെ സമയം പാഴാക്കുന്നവൻ കൃപണനാണ്. അങ്ങനെ ലോകം ത്യജിച്ചാൽ മതിയോ കൃപണനായിട്ട്? നമുക്ക് നല്ലൊരു മനുഷ്യന്റെ പോലെ അല്ലേ? മനുഷ്യ ജന്മത്തിന്റെ മൂല്യം അറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമറ്റതാണ്. ഇതുവരെ ഒരു സഖാവായിരുന്നു, തേരാളിയാണ് അല്ലെ കൃഷ്ണൻ അർജുനന്റെ. ഇനി ഇപ്പൊ ശിഷ്യനായി, ഇപ്പൊ ഗുരുവായി മാറി കൃഷ്ണൻ, ജഗദ്ഗുരു കൃഷ്ണനായി. അപ്പോഴിനി സംഭാഷണമൊക്കെ കുറച്ച് സീരിയസ് ആവണം അല്ലെ? ഗുരുവും ശിഷ്യനുമായിട്ടാണ് ഇനിയിപ്പോ സംസാരിക്കാൻ പോകുന്നത്. 8 നഹി പ്രപശ്യാമി മമാപനുദ്യാദ്യുത്രിച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാ വസപത്നം വൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിൽ ഉള്ളതുപോലെ പരമാധികാരത്തോടെയുമുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. ഇപ്പോ അർജുനൻ വീണ്ടും പറയാണ് ഭഗവാനോട്, ഇപ്പൊ എനിക്ക് വന്നുപെട്ട ഈ സങ്കടം ഉണ്ടല്ലോ, ദുഃഖം, അതിനെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഇല്ല കൃഷ്ണ. ഇപ്പൊ ഈ സമ്പൽ സമൃദ്ധമായിട്ട് ഉള്ള അല്ലെങ്കിൽ എതിരാളികൾ ഇല്ലാത്തതായിട്ടുള്ള സ്വർഗത്തെ പോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം അത് ലഭിച്ചാൽ പോലും എന്റെ ഈ ദുഃഖത്തിനെ അകറ്റാൻ സാധിക്കില്ല കൃഷ്ണ എന്ന് പറയാണ്. ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. ഓരോ സന്നിഗ്ധ ഘട്ടങ്ങള് എല്ലാവരുടെ ജീവിതത്തിലും വരും. അതിന് ശാസ്ത്രസമ്മതമായിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ ഒരു ഗുരു ആവശ്യമാണ്. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരു ആകാൻ സാധിക്കില്ല. അപ്പൊ ആരായിരിക്കും ആത്മീയ ഗുരു? നമ്മൾ ചൂസ് ചെയ്യുമ്പോ, ഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോ കൃഷ്ണാവബോധം ശാസ്ത്രത്തിൽ നിപുണനായ ഒരാളെ വേണം നമ്മൾ ഗുരുവായിട്ട് എടുക്കാൻ. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. ജന്മ, മൃത്യു, ജരാവ്യാധി, ഇതൊക്കെ കുറെ പണം ഉണ്ട് എന്ന് വെച്ചാൽ അത് മാറ്റിയെടുക്കാൻ പറ്റുമോ? കുറെ പദവി ഉണ്ട് എന്ന് വെച്ചാൽ ഒന്നുമില്ല അല്ലെ? പരിഹരിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തില് വന്നു ചേരുക. 9ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരം തപ നയോത്സ്യൈതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ് ധൃതരാഷ്ട്രർക്ക്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ, പരന്തപൻ ആയിട്ടുള്ള ആ അർജുനൻ വീണ്ടും പറയാണ്, ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. ആദ്യം തേർത്തട്ടിലിരുന്നു, എല്ലാം താഴെ വെച്ചിട്ട്. പിന്നെയും ഭഗവാനോട് ഓരോ ജസ്റ്റിഫിക്കേഷൻ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പൊ പറയാണ്, ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നെ മൗനത്തിലായി. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷം ആയിരുന്നിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരന്തപ എന്ന പദപ്രയോഗം കണ്ട് നിരാശപ്പെടുത്തി. അപ്പോ ഈ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് മൗനിയായി ഇരുന്നു അർജുനൻ എന്ന് പറഞ്ഞപ്പോ, അത് കേട്ടപ്പോ സഞ്ജയൻ പറഞ്ഞ വേളയില്
ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷം ഉണ്ടായി കാണും. എന്നാ സഞ്ജയൻ അർജുനനെ പരംതപൻ എന്നാ പറഞ്ഞത്. ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് അർജുനൻ എന്ന പദപ്രയോഗം അവിടെ കൊണ്ടുവന്നു. അത് ധൃതരാഷ്ട്രരെ നിരാശപ്പെടുത്തി. 10ാമത്തെ ശ്ലോകം. തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വച. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഭഗവാനോട് ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ചിട്ട് കൃഷ്ണനാണ് പറഞ്ഞത് അല്ലെ. കൃഷ്ണൻ ദുഃഖിതനായിട്ടുള്ള അർജുനനോട് ഭഗവാൻ പറയാണ്, സുഹൃത്തുക്കളാകയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി. സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അല്ലെങ്കിലും ഭഗവാൻ എപ്പോഴും സുസ്മേരവദനാണ് അല്ലെ. മന്ദഹസിച്ച മുഖമാണ് ഭഗവാന്റെ. ഇപ്പൊ മന്ദഹസിച്ചത് എന്തിനാണ് എന്ന് വെച്ചാല്, ഇതുവരെ വെറും സുഹൃത്തുക്കള് അല്ലെങ്കിൽ ബന്ധുക്കൾ എന്ന നിലയിലുള്ളവരായിരുന്നു. ഇപ്പോഴിതാ ഒരാള് ശിഷ്യനായി. ആ അതോർത്തിട്ടാണ് ഇത്രേ കൃഷ്ണൻ മന്ദഹസിച്ചത്. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. ഇനി ഉള്ള സംഭാഷണം സീരിയസ് ആയി എന്നാണ്. 11ാമത്തെ ശ്ലോകം. അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂന ഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിത. ശ്രീ ഭഗവാൻ ഉവാച എന്നിവിടെ വായിക്കണം. അപ്പൊ ഭഗവാനാ പറയണത്. എന്താ പറയണേ? ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. നീ ബുദ്ധിമാനാണ്, അത് അവരെ പോലെ തന്നെയാണ് നീ എല്ലാതും അല്ലെ. എല്ലാ കോൺസിക്വൻസസും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയാണ് നീ സംസാരിക്കുന്നത്. പക്ഷെ അവയെ ചൊല്ലി നീ ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാര് ജീവിക്കുന്നവരെ ചൊല്ലിയോ മരിച്ചവരെ ചൊല്ലിയോ വിലപിക്കില്ല. ബുദ്ധിമാന്മാര് അങ്ങനെയാണ് അർജുന എന്ന് പറയാണ്. അറിവ് എന്നാൽ പദാർത്ഥത്തിനെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്നുണ്ട്. അപ്പോ ജ്ഞാനം എന്ന് പറഞ്ഞാല് ജഡപദാർത്ഥം എന്ന് പറഞ്ഞാൽ ഈ പഞ്ചഭൂതാത്മകമായ ഈ ശരീരം, സ്ഥൂല ശരീരം, ആ പദാർത്ഥത്തിനെയും അതുപോലെ ജീവാത്മാവിനെയും, ശരീരത്തിനെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായിട്ടുള്ള പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനം, അതാണ് അടുത്ത അധ്യായങ്ങളിൽ അതാ പറയണേ. അതാണ് ജ്ഞാനം, ശരിയായിട്ടുള്ള അറിവ് അതാണ്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ ആ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ഒരു ജ്ഞാനം അനുഭവവേദ്യമാകുമ്പോഴാണ് അത് വിജ്ഞാനമായി മാറുന്നത് അല്ലെ. ഇപ്പൊ ശരീരം ഇപ്പൊ എപ്പോഴായാലും ശരീരം നശിച്ചേ മതിയാവുള്ളൂ. 100 വർഷം മുമ്പ് ഇപ്പൊ ഇവിടെ ഇരിക്കണ ആരും ഉണ്ടായിരുന്നില്ല. ഒരു 100 വർഷത്തിനപ്പുറം ഇവിടെ ഇരിക്കണ ഒരാളും ഉണ്ടാവില്ല അല്ലെ. കുറച്ചു കാലം മാത്രം നിലനിൽക്കുന്നതാ നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പോ ഇന്നല്ലെങ്കിൽ നാളെ അത് മണ്ണടിയും. അപ്പൊ ആത്മാവിനാണ് പ്രാധാന്യം നമ്മൾ കണ്ടെത്തേണ്ടത്, അറിയേണ്ടത്. ആത്മാവിന്റെ പ്രാധാന്യം ശരീരത്തിനൊന്നും ഇല്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അത് ശരിയായി മനസ്സിലാക്കിയ ആള്, എല്ലാം അനുഭവിച്ചറിഞ്ഞ ആള് തന്നെയാണ്. 12ാമത്തെ ശ്ലോകം. നത്വേവാഹം ജാതുനാസം നത്വം നിയമേ ജനാധിപ ന ചൈവന ഭവിഷ്യാമ സർവേ വയമതപരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. പറയാണ് ഇപ്പൊ ഞാൻ ആദ്യമേ ഉണ്ട്, ഇല്ലാത്ത ഒരു കാലം ഇല്ല. അതുപോലെ തന്നെയാണ് നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാവരും എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നമ്മള് ഇല്ലാണ്ടാവൂല്ല എന്ന്, എപ്പോഴും നമ്മൾ ഉണ്ടാവുകയും ചെയ്യും എന്ന് ഭഗവാൻ പറയാണ്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. ഇപ്പൊ ഇവിടെയുള്ള കാണുന്ന യുദ്ധത്തിന് വന്നവരാവട്ടെ, അർജുനനാവട്ടെ, ഭഗവാൻ കൃഷ്ണനാവട്ടെ, എല്ലാവരും ശാശ്വതര് തന്നെയാണ്.
അവരാരും മുൻകാലത്ത് ജനിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല. അവര് മുൻകാലത്ത് ഏറ്റവും പ്രാചീനര് തന്നെയാ, ജനിക്കാത്തവരല്ല. പിന്നെയോ അവരുടെ ഈ നിലനിൽപ്പ്, ആ ശാശ്വതത്വം അവർക്ക് എപ്പോഴും ഉണ്ടാവും, അത് നഷ്ടപ്പെടില്ല ഒരിക്കലും. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. ആരും ഇല്ലാണ്ടാവണില്ല, അത് എപ്പോഴും അവര് നിലനിൽക്കും അർജുന. അതുകൊണ്ട് നീ ആരെക്കുറിച്ചും ഓർത്ത് ദുഃഖിക്കേണ്ടതില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങള് കുറച്ച് ഭക്തിയുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാതെ എന്താ പറയാ, നാസ്തികരായിട്ടുള്ളവർക്ക് ഇത് അറിയാൻ സാധിക്കില്ല. അവർക്ക് എന്താ, ഈ ഒരു ജന്മണ്ട്, അവിടെ മരിച്ച അതോടുകൂടി കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പക്ഷെ ആത്മീയ ജ്ഞാനം നേടിയവർക്ക് മനസ്സിലാവും ഈ ആത്മാവ് ശാശ്വതനാണ്, അതിന് നാശം ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളത്. 13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ്, ശരീരസ്ഥൻ എന്ന് പറഞ്ഞ ഈ ശരീരത്തിനകത്ത് എവിടെയോ ഉണ്ട് അല്ലെ, ആത്മാവുണ്ട്. ആ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ അത്രയേ ഉള്ളൂ. പിന്നെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ ആത്മാവ് എന്താ ചെയ്യണേ? ഈ കുട്ടിയായിരിക്കുമ്പോഴും സെയിം ആത്മാവ്, യൗവനത്തിലും അതേ ആത്മാവ്, ഒരു മാറ്റമില്ല. വാർദ്ധക്യത്തിലും അതേ ആത്മാവ് തന്നെയാ. ശരീരത്തിന് പല പല മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ശരീരം നശിക്കുമ്പോൾ ഈ ആത്മാവ് വേറൊരു പുതിയ ശരീരം സ്വീകരിക്കുന്നു, ആ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പോ ഇതൊക്കെ അറിയുന്ന ആള് സമചിത്തനായിട്ട് ഇതൊക്കെ ഫേസ് ചെയ്യാണ് ചെയ്യുള്ളൂ. ഒരു സംഭ്രമവും ഈ മാറ്റത്തില് ആ ആൾക്കുണ്ടാവില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആൾ എന്ന് പറയാം. ആരാണ് ധീരൻ എന്ന് പറഞ്ഞാല്? ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടാവുക. അങ്ങനെയുള്ള ആള് സമചിത്തനാണ് എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെ പറ്റി വ്യാമോഹമുണ്ടാവില്ല. ഒരു കുട്ടി, ചെറിയ കുട്ടി, ജനിച്ചു വന്ന ശിശു വലുതാവുന്നുണ്ട്, യൗവനയുക്തനാവുന്നുണ്ട്, അത് കുറെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നീട് ക്ഷയിക്കുന്നുണ്ട്, പിന്നീട് മരിക്കുന്നുണ്ട്, മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് പോകുന്നുണ്ട്. അത്രേ ഉള്ളൂ. അല്ലാതെ മരണത്തിലൊന്നും ഒരു സംഭ്രമം, വ്യാമോഹം ഉണ്ടാവില്ല. അതൊരു ശരീരത്തിന്റെ ഒരു പരിണാമം മാത്രമാണ്. ജീവാത്മാവിനെ തുണ്ടുകളായി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. ഭഗവാന്റെ അംശമാണ് നമ്മളെന്ന് പറഞ്ഞ ഭഗവാനെ ഇങ്ങനെ തുണ്ടാക്കിയിട്ട് ഉണ്ടായത് അങ്ങനെയല്ല. ഈ ഈശോപനിഷത്ത് ധ്യാനമന്ത്രത്തിൽ പറയും, പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. എന്താണ്? ആ പരിപൂർണനായിട്ടുള്ള, ആ സമ്പൂർണനായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് എത്ര പരിപൂർണങ്ങൾ ഉണ്ടായാലും ആ ഭഗവാന്റെ സമ്പൂർണതയ്ക്ക് ഒരു മാറ്റമില്ല. ഭഗവാൻ അവിടെ സമ്പൂർണനായി തന്നെ നിലകൊള്ളും എന്നാണ് ഉപനിഷത്തിന്റെ ധ്യാനമന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഭഗവാനിൽ നിന്ന് എത്ര ഭഗവത് അംശങ്ങള്, ഇപ്പൊ സൂര്യനിൽ നിന്ന് സൂര്യകിരണങ്ങൾ എത്രയോ പോന്നു. സൂര്യനത് ചതവോ മുറിവോ കുറവോ ഉണ്ടാവുന്നില്ല. അതുപോലെയാണ് ഭഗവാന്റെ അംശം. പക്ഷെ മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം അങ്ങനെ അനുവദിക്കുന്നില്ല, പറയാൻ അവരെ വിശ്വസിക്കുന്നില്ല. ജീവാത്മാവിന്റെ അംശമാണോ നമ്മള്? അല്ല, നമ്മളും ജീവാത്മാവും ഒന്നാണ്, ജീവാത്മാവും പരമാത്മാവും ഒന്നാണ് എന്നാണ് അദ്വൈത സിദ്ധാന്തം പറയുന്നത്. പക്ഷെ നമ്മളും ഭഗവാനും ഒരിക്കലും ഒന്നാവില്ല. തുല്യതയില് ഭഗവാനെ പോലെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാനെ പോലെ ശ്രേഷ്ഠനായിട്ട് മറ്റൊരാളില്ല, ഭഗവാനേക്കാൾ ഉയർന്നവനായിട്ടും ആരുമില്ല അല്ലേ? ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്, അല്ലാതെ നമ്മൾ ഭഗവാനോട് ഒക്കില്ല ഒരിക്കലും. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെ ആണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം.
ഇപ്പൊ വെള്ളം ഒരു പാത്രത്തിൽ വെള്ളം തുറന്നു വെച്ചിട്ടുണ്ട്, വെയിലുള്ള വേളയിൽ അല്ലെങ്കിൽ രാത്രിയാണെങ്കിലും വെച്ചിട്ടുണ്ട്. അതില് ആ ആകാശത്തിന്റെയും ഒക്കെ പ്രതിബിംബം വരുമ്പോ സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങളോ ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ആ നക്ഷത്രങ്ങള് ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവോ സൂര്യനോടോ ചന്ദ്രനോടോ പോലെയാണ് ഉപമിക്കാൻ പറ്റുക. ഒന്നേ ഉള്ളൂ അത്. എന്നാൽ നക്ഷത്രങ്ങൾ അനവധിയുണ്ട്. അതുപോലെയാണ് ജീവാത്മാവും പരമാത്മാവും. 14 മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യാസ്താം തിദിക്ഷസ്വ ഭാരത. ഈ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. പറയാണ്, ഈ ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളൊക്കെ വന്നും പോയും ഇരിക്കും നമ്മളുടെ ജീവിതത്തില്. അത് ഏതുപോലെയാണ്? മഞ്ഞുകാലവും വേനൽക്കാലവും ഒക്കെ വന്നു പോകുന്നുണ്ട്. അതേപോലെയാണ് ഈ സുഖദുഃഖങ്ങളും ജയപരാജയങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തില് വന്നു പോകുന്നത്. ഇപ്പൊ ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് നമ്മൾ അവയ്ക്ക് ഒരു അർത്ഥം കൊടുക്കുന്നത്. ഇന്ദ്രിയങ്ങളാണ് അവയ്ക്ക് ഹേതുവാവണത്. അതുകൊണ്ട് അവയെയൊക്കെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. തിദിക്ഷ എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചത്. ഇപ്പൊ അസ്വസ്ഥനാവാതെ അതൊക്കെ സഹിക്കണം എന്ന്. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മാഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. നീ ഇത്രയും മഹനീയമായ പൈതൃകത്തിന്റെ ഉടമയല്ലേ അർജുന, അതുകൊണ്ട് നീ കൃത്യനിർവഹണത്തിൽ നിന്ന് പിന്മാറരുത് എന്നുള്ള ഒരു ധ്വനിയാണ് ഇവിടെ ആ പദം ഉപയോഗിച്ച് അർജുനനെ സംബോധന ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. പറഞ്ഞു കൊടുക്കാണ് വീണ്ടും വീണ്ടും. ആത്മാവിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ ഇനിയും പറയാണ്. 15-ാമത്തെ ശ്ലോകം. യം ഹിനവ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സ്വാമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ എന്നാ വിളിച്ച്, നരന്മാരിൽ ഉത്തമനായിട്ടുള്ളവനാ അർജുനൻ. സുഖദുഃഖങ്ങളിൽ അസ്വസ്ഥനാകാതെ, രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. സമചിത്തതയോടെ, സംയമനത്തോടെ എല്ലാത്തിനെയും, എല്ലാ ജീവിത സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി മോക്ഷപ്രാപ്തിക്ക് അർഹനാണ് എന്ന്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. മുക്തിക്കും അർഹനാണ്, ജ്ഞാനത്തിനും അർഹനാണ്. ഇപ്പോ ആത്മസാക്ഷാത്കാരത്തിന്റെ ആ മഹത്വം, അത് കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും. അങ്ങനെ അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും, ദ്വന്ദ്ങ്ങളെ ഒക്കെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് മുക്തിക്ക് അർഹനായിട്ടുള്ളത്. 16-ാമത്തെ ശ്ലോകം. നാസദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടോന്തസ്ത്വനയോ തത്വദർശിഭി. ഇല്ലാത്തതായ ഒന്നിന് നിലനിൽപ്പില്ല. ഏതാ ഇല്ലാത്തത്? ഭൗതിക ശരീരം. കുറച്ചു കാലത്തേക്കേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ അത് നശിക്കും. പഞ്ചഭൂതം കൊണ്ട് ഉണ്ടാക്കിയതാ, അത് കാരണം അതിന് നിലനിൽപ്പില്ല. സനാതനമായ ഒന്നുണ്ട്. ഏതാണത്? ആത്മാവ്. അതൊട്ട് നശിക്കുകയുമില്ല, അല്ലെ? ഒരെണ്ണം സ്ഥൂല ശരീരം നശിക്കുന്നതാ, എന്നാല് ആ ആത്മാവ്, ജീവ ചൈതന്യം, ആ സത്ത എന്നൊക്കെ പറയും, അതിന് ഒരു നാശവും ഒരു കാലത്തുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരാണ്. നമ്മുടെ ഋഷിവര്യന്മാര് ഇത് അനുഭവിച്ച് കണ്ടറിഞ്ഞവരാണ്. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അവർക്ക് ലാബറട്ടറി ഒന്നുമില്ല, അല്ലെ? അവരുടെ മനസ്സാണ്. അവര് സമാധിയിലൂടെ കണ്ടെത്തി അനുഭവിച്ചറിഞ്ഞ സത്യമാണ് അവര് പറഞ്ഞത്, അല്ലെ? ഇപ്പൊ രണ്ടിന്റെയും സ്വഭാവങ്ങൾ അവര് വസ്തുനിഷ്ഠമായിട്ട് കണ്ടറിഞ്ഞു, അംഗീകരിച്ചു. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്.
സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതും ആത്മാവ് ശാശ്വതവും അത്രേ. ആത്മാവിന് ഒരു മാറ്റം എപ്പോഴും ഇല്ല. ശരീരം മാറിക്കൊണ്ടിരിക്കും. ഇവിടേക്ക് ജനിച്ചു വരും, അല്ലെ, ഭൂമിയിൽ ജനിക്കും, പിന്നെ വളരാൻ തുടങ്ങും, വളർന്നു യൗവനത്തിലേക്ക് വന്നു, കുറെ കർമ്മങ്ങളൊക്കെ ചെയ്തു, പ്രത്യുൽപാദനമൊക്കെ നടത്തി, വീണ്ടും ക്ഷയിച്ചു പിന്നെ ഇല്ലാണ്ടാവും. പക്ഷെ ആത്മാവിനോ ഒരു മാറ്റവും ഇല്ല. കൊച്ചുകുട്ടിയില് ശിശുവായിരിക്കുമ്പോഴുള്ള ആത്മാവ് തന്നെയാണ് 85 വയസ്സായാലും ആ ആത്മാവ് തന്നെയാണ് ആ ശരീരത്തില്. അപ്പോ ഇവിടെ അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജ്യനും പൂജകനും. ആരാണ് പൂജ്യൻ? ഭഗവാൻ പൂജ്യനാണ്. പൂജകൻ നമ്മളൊക്കെ, അല്ലെ? തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത നശിക്കുന്നു. നമ്മള് സാഖ്യയോഗം അതാ പറയണേ, ആ പരമാത്മാവായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന ഭഗവാൻ, ആ ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള് ഒരു ചെറിയ ആത്മാവിന്റെ വലിപ്പം നമ്മൾക്കറിയാം, അല്ലെ? ആ ഒരു സ്ഫുലിംഗം, അതും ആ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ബോധം ഉണ്ടാവുക. അതുപോലെ നമ്മള് നിത്യബന്ധു നമ്മുടെ ആരാണ്? ഭഗവാനാണ്. ശാശ്വത ബന്ധമാണ് ഭഗവാനുമായിട്ട് നമ്മൾക്കുള്ളത്. പക്ഷെ ഇടയ്ക്ക് വെച്ച് എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടാ നമ്മളിപ്പോ ഇവിടെ മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്നത്. 84 ലക്ഷം തരം യോനികളിലൂടെ ജനിച്ചു മരിക്കാനിടയുണ്ട്. അതിൽ എത്ര തവണ വീതം ജനിച്ചു മരിച്ചു നമ്മളെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോഴൊരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്ക് വെച്ച് നമ്മള് ഭഗവാനും നമ്മളുമായിട്ടുള്ള ആ ശാശ്വതമായ ബന്ധം മറന്നുപോയി. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ പുനരഭി ജനനം പുനരഭി മരണം അങ്ങനെ ചക്രത്തിൽ പെട്ട് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത് നമുക്കൊന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം, ആ ബന്ധമൊക്കെ ഒന്ന് പുനഃസ്ഥാപിക്കണം. അപ്പോ ആ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. ആ അറിവ് തന്നെയാണ് ജ്ഞാനം. ഭഗവാനെ കുറിച്ചോ നമ്മളുടെ മൂലസ്വരൂപം എന്താണെന്നതിനെ കുറിച്ചും നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ഒക്കെ അറിയാം. അതാണ് നമ്മളെ ജ്ഞാനിയാക്കുന്നത്, ഒരാളെ ജ്ഞാനിയാക്കുന്നത്. 17 അവിനാശിതു തദ്വിധി യേന സർവമിദം തദം വിനാശമവ്യയസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഇപ്പോ ഭഗവാൻ പറയാണ്, അല്ലെ, ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്ത, അവബോധം, ആ ചൈതന്യം, അതിനൊരിക്കലും നാശമില്ല. അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഈ ഭൗതിക ദേഹത്തിന് മാത്രമേ നാശമുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അല്ലെ? ജീവാത്മാവ് കൊല്ലപ്പെടില്ല, കൊല്ലാനും പറ്റില്ല എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. നമ്മൾക്കിപ്പോ അവബോധം ഉണ്ട്, അല്ലെ? മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് അറിയില്ല, അല്ലെ? സ്ത്രീയാണ്, അല്ലെങ്കിൽ പേര് ഇന്നതാണ് എന്നൊക്കെ ഇപ്പൊ നമ്മുടെ അവബോധം കൊണ്ട് നമുക്കറിയാം. എന്നാൽ ആ സത്ത് പോയാൽ, അല്ലെ, ചത്തുപോയി, ജീവൻ പോയി കഴിഞ്ഞ, ആത്മാവ് ശരീരം വിട്ടു കഴിഞ്ഞ പിന്നെ ഒന്നും അവബോധം ഇല്ല, അല്ലെ? ഒന്നുമില്ല, പിന്നെ ജഡം മാത്രം. അപ്പോ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് നമ്മുടെ അവബോധം. മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ ഒരംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മ കണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധിയുണ്ട് താനും. ഇപ്പൊ ഭഗവാൻ പറയാണ്, നമ്മുടെ ഉപനിഷത്തുക്കളില് ഒക്കെ പറയുന്നുണ്ട്, അല്ലെ? ബാലാഗ്ര ശതഭാഗസ്യ ശതഥാ കൽപ്പിതസ്യ ച ഭാഗോ ജീവസവിജ്ഞേയ സൗജാനന്ദ്യായ കൽപ്പതേ. ഈ കേശാഗ്രത്തിന്റെ 10,000-ൽ ഒരംശം വലിപ്പമേ ഉള്ളൂ നമ്മളുടെ ജീവാത്മാവിന്. ഓരോരുത്തരുടെയും ഒരാനയിലായാലും തിമിംഗലത്തിലായാലും ഒരു അമീബ സൂക്ഷ്മാണുക്കളിലായാലും എല്ലാത്തിലുമുള്ള ആത്മാവ് ഈ ഇത്രയും വലിപ്പം തന്നെ ഉള്ളൂ. അപ്പോ അങ്ങനെയുള്ള ഒരു ആത്മീയ കണം അതാണ്. അത് ഒരുപാടുണ്ട്, അല്ലെ? കോടിക്കണക്കിനുണ്ട്. ഭൗതിക കണങ്ങളെക്കാളൊക്കെ ചെറുതാണ് അത്. അങ്ങനെ അത്ര വലിപ്പം മാത്രമേ ആത്മാവിനുണ്ടാവുള്ളൂ.
18 അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്താ ശരീരിണ അനാശിനോ അപ്രമേയസ്യ തസ്മാദുധ്യസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. അപ്പൊ ആര് വധിക്കപ്പെടുന്നു, ആര് മരിക്കണു എന്നൊന്നും നീ നോക്കേണ്ടതില്ല. ഈ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ നശിക്കുക തന്നെ ചെയ്യും. അത് നീ ഇപ്പോ യുദ്ധത്തില് നശിപ്പിച്ചില്ല ശരീരം എന്നുണ്ടെങ്കിലും ഒരു ദിവസം അത് നശിക്കാനുള്ളതാണ്. പക്ഷെ അതിൽ വാഴുന്ന ജീവാത്മാവ് അത് ശാശ്വതനാണ്, അപരിമേയനാണ്, ഒരു കുറവും വരില്ല, നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോരുന്നു. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ നമ്മളുടെ കാര്യം വളരെ കഷ്ടാണ് അല്ലെ. നമ്മളുടെ ഈ ഭൗതിക ലോകം 7 കവറിങ് ഉണ്ട് അതിന്. അങ്ങനെ ഇരുട്ട് പിടിച്ചതാണ് നമ്മളുടെ ഈ ഭൗതിക ലോകം. അവിടെ സൂര്യനാണ് പ്രകാശം പരത്തുന്നത്, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അതുപോലെ ഈ ആത്മാവിന്റെ തേജസ്സാണ് ഭൗതിക ദേഹത്തിനെ പുലർത്തിപ്പോരുന്നത്. 19 യേനം വേത്തി ഹന്താരം യേഷ്ടൈനം മന്യദേഹദം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തിന ഹന്യത്തെ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. അപ്പൊ നീ പറയുന്നുണ്ട് അർജുന, നീയാണ് അവരെ വധിക്കാൻ പോകുന്നത് എന്ന്. പക്ഷെ ഈ ആത്മാവിനുണ്ടല്ലോ, ആരെയും കൊല്ലാനും പറ്റില്ല, ആരാലും കൊല്ലപ്പെടാനും സാധിക്കില്ല ആത്മാവിന് എന്ന്. ഇപ്പോ ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. നീ ഇത്ര അറിവില്ലാത്ത മൂഢനാണോ? ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് കൃഷ്ണൻ പറയാണ്. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏതു ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. അപ്പൊ ഒരിക്കലും ഒരാളും കൊല്ലപ്പെടുന്നില്ല. അപ്പൊ പിന്നെ നമുക്ക് ആരെ വേണമെങ്കിലും കൊല്ലാമോ? ഇല്ല. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന് വെച്ചിട്ട് ജന്തുഹിംസയൊന്നും പാടില്ല. ആധികാരികമല്ലാത്ത നിലയില് ഏത് ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടം തന്നെയാണ്. അപ്പൊ അതിന് ഭഗവത് നീതി അനുസരിച്ചും അതുപോലെ സാമൂഹ്യ നീതി അനുസരിച്ചും ശിക്ഷ കിട്ടും അല്ലെ. ഒരാളെ വധിക്കിച്ചാല് അതുപോലെ തന്നെ ഓരോ ജീവികളെയും നമ്മള് ആഹാരത്തിന് വേണ്ടിയിട്ടൊക്കെ പലരും പല ജീവികളെ കൊല്ലുന്നുണ്ട് അല്ലെ. അതെല്ലാം ശിക്ഷ അർഹിക്കുന്നതാണ്. ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴല്ലെങ്കിൽ മരണശേഷം നമുക്ക് അതിന്റെ ശിക്ഷ തീർച്ചയായിട്ടും കിട്ടും. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. അർജുനൻ ഇവിടെ ക്ഷത്രിയനാണ്. ധാർമ്മികമായിട്ട് യുദ്ധം ചെയ്തേണ്ടത് അർജുനന്റെ സ്വധർമ്മമാണ്. അതുകൊണ്ട് അത് തന്നിഷ്ടപ്രകാരം ചെയ്യുന്നതല്ല, അത് അനുശാസിക്കപ്പെട്ടത് തന്നെയാണ്. 20 ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല. അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. പറയാണ് ഭഗവാൻ, ആത്മാവിന് മരണമില്ല, ജനനവും ഇല്ല. അത് ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല, ഭാവിയിലും അങ്ങനെ തന്നെ. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്, പണ്ട് മുതൽക്കേ ഉള്ളതാണ്. അപ്പോ ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല, ശരീരാണ് നശിച്ചു പോകുന്നത്, ആത്മാവ് നശിക്കുന്നില്ല അർജുന എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടി പറയാണ് വീണ്ടും വീണ്ടും. കിഴവൻ എന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കില്ല. എന്താ പറയാ അല്ലെ, മനസ്സിന് പ്രായമാവണില്ല എന്ന് പറയും അല്ലെ. അപ്പൊ ആത്മാവിനാണ് പ്രായമില്ലാത്തത് അല്ലെ. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കാറില്ല. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയ അന്തർഭാഗത്ത് കുടികൊള്ളുന്നു. അപ്പൊ നമ്മള് ഒരു വൃക്ഷത്തിലെ 2 പക്ഷികൾ ഇരിക്കുന്നതൊക്കെ കണ്ടതാ കഴിഞ്ഞ ലെവലില് അല്ലെ.
അപ്പോ അത് ഒരേ ശരീരമാകുന്ന വൃക്ഷം, ആ ശരീരമാകുന്ന വൃക്ഷത്തില് ജീവാത്മാവും പരമാത്മാവും ആകുന്ന രണ്ട് പക്ഷികൾ ഇരിക്കുക. ഒരു ജീവാത്മാവാകുന്ന പക്ഷി അതിലെ ഫലങ്ങളൊക്കെ തിന്ന് അങ്ങനെ ഓരോരോ ശാഖകൾ മാറി മാറി നടക്കുന്നു. എന്ന് വെച്ചാൽ ഓരോരോ ജന്മമെടുത്ത് പോവാണ്. പരമാത്മാവിനെ അറിയാൻ ശ്രമിക്കുന്നില്ല. പരമാത്മാവിനെ അറിയാൻ ശ്രമിച്ചാല് പിന്നെ ജനന മരണങ്ങള് ഉണ്ടാവില്ല. അപ്പൊ ഒരു ജീവസത്തയുടെ ഹൃദയ അന്തർഭാഗത്ത്, ജീവസത്ത തന്നെ വളരെ സൂക്ഷ്മമായത്, അതിന്റെയും ഹൃദയ അന്തർഭാഗത്താണ് ഈ ജീവാത്മാവും പരമാത്മാവും ഒക്കെ കുടികൊള്ളുന്നത് അല്ലെ. ഹൃദയ അന്തർഭാഗത്ത് കുടികൊള്ളുന്നു. ശരീരത്തിന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നത് രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയമല്ല, ഹൃദയ ഗുഹ എന്നൊക്കെ പറയും. അത് ഏത് ഭാഗമാണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല, ഇനി കണ്ടുപിടിക്കണം. 21. വേദാവിനാശിനം നിത്യം ഏനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥാകം ഖാദയതി ഹന്തികം. ഹരേ കൃഷ്ണ. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമമില്ലാത്തവനുമാണെന്നറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അർജുന, ആത്മാവ് ഒരിക്കലും നശിക്കില്ല, അജനാണ്, മാറ്റമില്ലാത്തവനാണ് എന്നറിയുന്ന ഒരാൾക്ക് പിന്നെ ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെയാ സാധിക്കുക അർജുന എന്ന് കൃഷ്ണൻ ചോദിക്കുകയാണ്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്ര അനുസൃതമായാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുക. കൊടും പാപത്തിന്റെ ഫലം, ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ആരാണ്, എല്ലാവരും മ്യൂട്ട് ചെയ്യൂ, ആരോ അൺമ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്, ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു. ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരണം. ഒരു ഘാതകൻ ഒരാളെ വധിച്ചു വിചാരിച്ചാല്, മിനി മാതാജി മ്യൂട്ട് ചെയ്യൂ എല്ലാവരും. അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോന്യന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. നമ്മള് ഒരു 2 വർഷമൊക്കെ ആയി ഒരു വസ്ത്രം അതൊക്കെ കീറിപ്പോവാറായി, അപ്പോഴും നമ്മൾ അത് മാറ്റും അല്ലെ, വേറൊരു ഡ്രസ്സ് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങും. അതുപോലെയാണ് ഈ ജീർണിച്ച് കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, മുട്ടുവേദന, നടക്കാൻ പറ്റണില്ല, അങ്ങനെയൊക്കെയുള്ള ഈ ശരീരം എന്തിനാ അല്ലേ കൊണ്ട് നടക്കണത്? അത് ഉപയോഗിക്കാൻ കൊള്ളാത്തതായി അതിനെ ഉപേക്ഷിക്കുക, എന്നിട്ടൊരു ഫ്രഷ് ആയിട്ടുള്ള ദേഹം സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിക്കണേൽ നമുക്ക് സന്തോഷല്ലേ? പുതിയ പുതിയ ഡ്രസ്സ് കിട്ടുമ്പോ സന്തോഷല്ലേ ഉണ്ടാവേണ്ടത് അല്ലേ? അപ്പൊ ഈ മരണത്തിൽ ആരെങ്കിലും ദുഃഖിക്കേണ്ടതുണ്ടോ? പുതിയൊരു ശരീരം ലഭിക്കാനാ നമ്മൾ പോണത്, അപ്പോഴ് നമ്മൾ സന്തോഷിക്കുക വേണ്ടത് അല്ലേ മരണത്തില്. അതാ ഇവിടെ പറയണേ. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. നമ്മൾ ആഗ്രഹിക്കുമ്പോഴല്ല നമ്മൾക്ക് മറ്റൊരു ശരീരം കിട്ടുന്നത്, ഭഗവാന്റെ നിർദ്ദേശം സങ്കല്പമാണ് അവിടെ നടപ്പിലാവുന്നത്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. നമ്മളുടെ ആഗ്രഹവും നമ്മളുടെ കർമ്മഫലവും അനുസരിച്ചാണ് അടുത്തൊരു ശരീരം നമ്മൾക്ക് ലഭിക്കുന്നത് അല്ലെ. അതുകൊണ്ടാ പറയണേ, ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്ന് പറയാ. അപ്പൊ ഇപ്പോഴുള്ള ജീവിതം നമ്മൾ വളരെ കോഷ്യസ്, വളരെ ജാഗരൂകരായിട്ട് ജീവിക്കണം. എന്നാലാണ് നമുക്ക് അടുത്ത ജന്മം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമായിട്ട് വരുള്ളൂ. അത് നമ്മുടെ ആഗ്രഹം മുഴുവൻ നമ്മുടെ ആഗ്രഹത്തിന് തരില്ല. എനിക്കിപ്പോ അംബാനിയായിട്ട് ജനിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. എന്റെ കർമ്മം എങ്ങനെയാണോ അതേപോലെയാണ് ഉണ്ടാവുക. ആഗ്രഹം മാത്രല്ല, പക്ഷെ ഒരു ഉറ്റ
ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ എന്ന് ഇവിടെ പറയുന്നുണ്ട്. അതായത് ഭഗവാന് പ്രിയങ്കരനായ ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ ആ ഭക്തൻ എന്തേ ആഗ്രഹിക്കുള്ളൂ? അംബാനി ആവാൻ ആഗ്രഹിക്കില്ല. എത്ര ജന്മം മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹൈതുകീ ത്വയി. അപ്പൊ എത്ര ജന്മം ഉണ്ടായാലും അങ്ങയെ സേവിക്കാനുള്ള അവസരം എനിക്ക് തരൂ. അതാണ് ഒരു പരമഭക്തൻ ആവശ്യപ്പെടുക. അല്ലാണ്ട് പരമഭക്തന് ഒന്നും ആവശ്യമില്ല അല്ലെ. അവർക്കങ്ങു രത്നം ചരൽ കല്ലു പോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നാണ്. ഒരു ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിലും ആഗ്രഹം ഉണ്ടാവില്ല, ഭഗവാനിൽ മാത്രമാണ് ആഗ്രഹം ഉണ്ടാവുക. അതാ ഇവിടെ പറയണേ, ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ. അപ്പൊ ഒരു ഭക്തന് എന്തായിരിക്കും ആഗ്രഹം? എത്ര ജന്മം ഉണ്ടെങ്കിലും ഭഗവാനെ അങ്ങയെ സേവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജന്മം എനിക്ക് ഉണ്ടാവണേ. അതാണ് ഭക്തൻ ആഗ്രഹിക്കുക. ആ അഭീഷ്ടം ഭഗവാൻ നടത്തി കൊടുക്കും എന്നാണ്. അപ്പൊ അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരും ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിനു നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകും. ഒരേ വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികളെ നമ്മൾ കണ്ടതാണ് ചിത്രം. അപ്പോ ഈ ഭോക്താവായ പക്ഷി ഉണ്ടല്ലോ, ഈ ഇങ്ങനെ ഫലങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ പറന്ന് നടക്കണ പക്ഷി ഉണ്ടല്ലോ, ആ പക്ഷി എപ്പോഴും ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എന്നാലോ ഈ പരമപ്രഭുവായിട്ടുള്ള സുഹൃത്ത് പക്ഷി ഇരിക്കുന്നുണ്ട് അവിടെ. ആ പക്ഷിയുടെ നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലോ ഈ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതകളിൽ നിന്നും മുക്തനാവും. നമ്മൾ അതുപോലെയാണ്. നമ്മൾ ഭഗവാനെ മറന്ന് ജീവിക്കാൻ തുടങ്ങിയ നമുക്ക് ഉത്കണ്ഠയും ദുഃഖവും മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ നമ്മള് ഭഗവാനിലേക്ക് ഒരു കയ്യ് കൊടുക്കുക അല്ലെ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എല്ലാം ചെയ്യുക, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് യാതൊരു ക്ലേശവും പിന്നെ ഉണ്ടാവില്ല. 23 നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ഇത് ഏറ്റവും സിമ്പിൾ ആയതും ഉജ്ജ്വലമായതുമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇതെല്ലാവരും ബൈഹാർട്ട് പഠിക്കുക. ആത്മാവിനെ ആയുധങ്ങൾക്ക് കൊണ്ട് മുറിക്കാനാവില്ല. അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ആത്മാവിന് ഏത് തരത്തിലെങ്കിലും നശിപ്പിക്കാൻ പറ്റുമോ? ഒന്നുമില്ല. ശസ്ത്രങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല, അഗ്നി കൊണ്ട് കത്തിക്കാൻ പറ്റില്ല, വെള്ളത്തെ കൊണ്ട് കുതിർപ്പിക്കാൻ പറ്റില്ല, കാറ്റിനെ കൊണ്ട് ശുഷ്കിപ്പിക്കാനും പറ്റില്ല. ഏത് തരത്തിൽ നോക്കിയാലും ആത്മാവ് മരിക്കില്ല, നശിക്കില്ല. എത്ര ശാസ്ത്രീയങ്ങളായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല. 24 അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ ശോഷ്യേവച നിത്യ സർവഗതസ്ഥാണുരാജലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. ആത്മാവിന്റെ സവിശേഷതകളാണ് ഈ ശ്ലോകത്തില് കാണിക്കുന്നത്. ഇപ്പൊ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ ഒന്നും സാധ്യമല്ല ആത്മാവിനെ. ശാശ്വതനാണ്, സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനാണ്, പരിണാമങ്ങൾക്ക് അതീതനാണ്, ഒരു മാറ്റവും ഇല്ല. ആത്മാവ് എന്നും ഒരുപോലെയാ. അചഞ്ചലനാണ്, നിത്യനാണ് ഈ ആത്മാവ്. ആത്മാവിന്റെ സവിശേഷതകളാണ് ഇവിടെ പറഞ്ഞത്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിനു വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. ഇവിടെ പറഞ്ഞത് എന്താണെങ്കിൽ, ഇപ്പൊ ഒരു ജീവാത്മാവ് ഒരിക്കലും മറ്റുള്ള മായാവാദികൾ പറയുന്നത് പോലെ പരമാത്മാവിൽ അങ്ങ് പോയി ലയിച്ചു, മരിച്ചു, ആ ചൈതന്യം പരമാത്മാവിൽ ലയിച്ചു എന്ന് പറയണത് ഒരിക്കലും ശരിയല്ല. ഈ ഭൗതിക കൽമഷങ്ങളിൽ നിന്നൊക്കെ മോചിതനായിട്ടുള്ള ജീവാത്മാവ് ഉണ്ടല്ലോ, ഭഗവാന്റെ ഈ ജ്യോതി പ്രസരണത്തില്, അതായത് ഈ ബ്രഹ്മജ്യോതിസില് ഒരു ആത്മീയ സ്ഫുലിംഗമായി കൊള്ളാൻ ഇഷ്ടപ്പെടും. യോഗിവര്യന്മാരൊക്കെ, യതികള്, സന്യാസികള്, അവരൊക്കെ
ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഒരു പരമഭക്തനായിട്ടുള്ള ഒരാൾക്ക് അതല്ല വേണ്ടത്. ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ എന്നാ പറയാ, അവർക്ക് ഭഗവത് സംഗമം ഉണ്ടാവാനാണ് ആഗ്രഹം. അപ്പൊ 5 തരം മുക്തി ഉണ്ടെന്നാ പറയാ. സായുജ്യം, സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാർഷ്ടി. അതില് സായുജ്യം എന്ന് പറയണതാണ് ഈ ബ്രഹ്മജ്യോതിയിലുള്ള ലയിക്കല്. അത് യോഗിവര്യന്മാരൊക്കെ അതിന് താല്പര്യം കാണിക്കും. പക്ഷെ ഒരു ഭക്തൻ ഒരു മുക്തിയും ആഗ്രഹിക്കില്ല. എന്നാ അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ തന്നെ സായുജ്യം ഒഴികെയുള്ള മറ്റു 4 അവര് ആഗ്രഹിക്കുക. അപ്പൊ ഭഗവാന്റെ ഒരുമിച്ച് ഭഗവാന്റെ ലോകത്തില് സാലോക്യം, ഭഗവാന്റെ ലോകത്തില് സാരൂപ്യമാണെങ്കില് ഭഗവാന്റെ രൂപത്തോടെ അങ്ങനെയൊക്കെ വൈകുണ്ഠ ലോകത്തില് കടക്കാം. അതാ ഇവിടെ പറയണേ, ഭഗവത് സംഗമത്തിനു വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. 25 അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യത്തെ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അദൃശ്യനാണ്, കാണാൻ പറ്റില്ല അല്ലെ? സ്കാൻ ചെയ്താൽ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല ഒരിക്കലും. അചിന്ത്യനാണ്. ഇത്രയും ആ സൂക്ഷ്മ സ്ഫുലിംഗമായിട്ടുള്ള ആ ഒരു ആത്മാവാണ് ഈ ശരീരത്തെ മുഴുവനും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാൻ സാധിക്കുന്ന കാര്യമല്ല അല്ലെ? അപ്പൊ മാറ്റമില്ലാത്തവനാണ്, ഒരു മാറ്റവും ഇല്ല. ഈ ശരീരം എങ്ങനെ വേണമെങ്കിലും മാറിക്കോട്ടെ, പക്ഷെ ആത്മാവിന് ഒരിക്കലും മാറ്റമില്ല. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. ഇപ്പൊ പറയാണ് അർജുനനോട്, ഇതൊക്കെ നിനക്ക് അറിയാം അല്ലോ, അതുകൊണ്ട് നീ ശരീരത്തെ ഓർത്ത് ദുഃഖിക്കേണ്ട. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെയും കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യനാണ്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെ യുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവുമുള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റൂ. നമ്മുടെ ഋഷിമാര് കണ്ടെത്തിയ അല്ലെ, അവരുടെ ആ തപസ്യയിലൂടെ കണ്ടെത്തിയ സത്യം, അവരനുഭവിച്ചറിഞ്ഞ സത്യമാണത്. അത് അംഗീകരിച്ചേ പറ്റൂ. ആത്മാവ് ബോധവും അവബോധവുമുള്ളതാണ്. അല്ലാതെ അതിനെ വേറെ ഒരു നിരീക്ഷണം ലാബറട്ടറിയിൽ ഒന്നും പരീക്ഷിച്ച് അത് കണ്ടെത്താനാവില്ല, മനസ്സിലാക്കാൻ പറ്റില്ല എന്നിവിടെ പറയാണ്. ഇവിടെ നിർത്താം അല്ലെ നമുക്ക്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃപൺ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരുമോ? കൃപണന്റെ അർത്ഥം പറഞ്ഞല്ലോ. ആരാ എഴുതിയേ? മനസ്സിലാക്കാത്തവര് ആ ഭഗവാനെയും ആ ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള ആ ജ്ഞാനം സമ്പാദിക്കാത്ത ആള് കൃപണനാണ്. അയാള് വെറുതെ ഇങ്ങനെ ജീവിച്ച് നിഷ്ഫലമാക്കി കളയാണ് ജീവിതം എന്നുള്ള സെന്റൻസ് അവിടെ നിന്ന് ഞാൻ എടുത്തു തരാം. അത് അപ്പൊ തന്നെ എഴുതിയെടുക്കണ്ടേ? കൃപണൻ നമ്മൾ പറയണേക്കാളും നല്ല സെന്റൻസ് ആയിട്ട് അവിടെ ഉണ്ടാവും. മാതാജി നാമം ചൊല്ലി മാല ചൊല്ലി ഏതിലാ ഇടണ്ടേ? ഏത് ഗ്രൂപ്പിലാ? മാല ചൊല്ലിയിട്ടുണ്ടോ? ഇടാൻ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. മാതാജി പറഞ്ഞില്ലായിരുന്നു എത്ര മാല ചൊല്ലി എന്നുള്ളത് ഇടണമെന്നാണ് മാതാജി പറഞ്ഞേക്കണത്. എത്ര മാല ചൊല്ലി ഇടണം? അപ്പൊ അത് നമ്മുടെ തന്നെ ഇടുക? അല്ല മാതാജി, എത്ര മാല ചൊല്ലി എന്നുള്ളത് പറഞ്ഞാ മതി, ചൊല്ലിയിടണ്ട ഇതില്. ഇല്ല, മാല എത്ര ചൊല്ലിയെന്ന് ഇടണമെന്ന് പറഞ്ഞായിരുന്നു. അത് ഈ ഗ്രൂപ്പിൽ തന്നെയാണ്. ഈ ഗ്രൂപ്പിൽ തന്നെ. ഈ ഗ്രൂപ്പിലാണോ? നമുക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഈ ഗ്രൂപ്പ് തരൂ. അത് ഞാൻ ഓപ്പൺ ആക്കി തരാം മാതാജി, ഓപ്പൺ ആക്കി തരാം. ഇവിടെ ഭൗതിക വീക്ഷണത്തോടെ ജീവിക്കുന്നവരെയാണ് കൃപണൻ എന്ന് പറയാ. അത് അവിടെ എഴുതിയിട്ട് നോക്കൂ. ഇത് എഴുതിയെടുത്തോളൂ. കുടുംബത്തോടൊക്കെ ആവശ്യത്തിലധികം അറ്റാച്ച്മെന്റ് നിലനിർത്തി പോരുന്നവരാണത്രേ. അങ്ങനെ സമയം പാഴാക്കണവരാണ് കൃപണൻ, അല്ലാണ്ട് അറിയാത്തവരല്ല. ആത്മാവിനെയും പരമാത്മാവിനെയും അറിയാത്തവരാണ് കൃപണൻ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അതല്ല, ഭൗതിക വീക്ഷണം ഉണ്ടാവുന്നവര്, ആത്മീയ വീക്ഷണം ഒട്ടുമില്ലാത്തവര്, അവരാ കൃപണര്.
എഴുതി. കിട്ടിയോ? ആ, കിട്ടി. ഇനി എന്താ സംശയം? മാതാജി ഒരു മിനിസ്റ്റർ സ്പീഡിൽ പോയോന്നൊരു സംശയം. 3 ദിവസം കൊണ്ട് ഈ ചാപ്റ്റർ തീർക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് സ്പീഡ് കൂട്ടി എന്നുള്ളത് സത്യം തന്നെയാ. ഞങ്ങൾക്ക് അങ്ങോട്ട് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാ. ഒന്ന് ചെറുതാക്കിയാൽ വളരെ നന്നായിരിക്കും. അതെ അല്ലേ? റിക്വസ്റ്റ് ആണ്. ഇനി ഒരു ഫർദർ 3 ദിവസം കൊണ്ട് ഇത് തീർക്കാം ഈ ചാപ്റ്റർ. ഞാൻ വിചാരിച്ച ആകെ 3 ദിവസം കൊണ്ട് തീർക്കാം എന്നാ വിചാരിച്ചതേ. ഒന്ന് ചെറുതാക്കി നന്നായിരിക്കും. വളരെ സ്പീഡിൽ പോയി. അതെ അല്ലേ? എന്നാൽ ആത്മാവിനെ കുറിച്ച് നമ്മൾ ഒരിക്കൽ കണ്ടതല്ലേ? രണ്ടാമത് കാണല്ലേ ഇപ്പോ? വിവരിച്ചല്ലേ? അതില് നന്നായി എന്നാലും ഒന്നിങ്ങനെ പെട്ടെന്ന് പോകുമ്പോഴേ പെട്ടെന്ന് അങ്ങോട്ട് ഞാൻ കൂട്ടിയിട്ട് അങ്ങോട്ട് ഗ്രഹിക്കാനുള്ള അത്ര ഇത് വരുന്നില്ല. ശരി, കുറച്ച് പതുക്കെ അഞ്ച് റിവൈസ് ചെയ്യണോ? പറയൂ ജലജ മാതാജി, പറയൂ. 5 ജ്യോതിർ ഇത് പറഞ്ഞില്ല, അതേതാ മാതാജി? ഒന്ന് ബ്രഹ്മജ്യോതി, പിന്നെ അല്ല, 5 മുക്തികള് അല്ലേ? 5 മുക്തി: സായുജ്യം, സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ടി. സ്ലൈഡ് ഒന്നും ഇട്ടൂടെ മാതാജി? അതിന്റെ സ്ലൈഡ് ഉണ്ടോ? സ്ലൈഡ് മറ്റേത് ഞാൻ എടുത്തു വെച്ചില്ല. കാരണം ചില പേരുടെ കയ്യിലേ ടെക്സ്റ്റ് ഉണ്ടായിരിക്കില്ല. അപ്പൊ അവർക്ക് ശ്ലോകവും അതിന്റെ അർത്ഥവുമുള്ള സ്ലൈഡ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാന് മറ്റേ അല്ല, ആ സ്ലൈഡ് കിട്ടിയ നന്നായിരുന്നു പറയാ. ഓക്കെ, പോട്ടെ സാറിന് ഞാൻ നാളെ കാണിക്കാം. ചിലവരുടെ കയ്യിൽ ടെക്സ്റ്റ് ഉണ്ടായിരിക്കില്ല. അപ്പൊ അവർക്ക് ഈ ശ്ലോകം വെറുതെ ചുമ്മാ നമ്മൾ അതിലെല്ലാ ശ്ലോകവും കൊടുത്തിട്ടില്ല. അപ്പോളെ നമ്മൾ ഈ ശ്ലോകം വായിച്ചു പോകുമ്പോ അവർക്ക് അതൊന്നും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ള. ആൻസർ പറഞ്ഞു തരില്ലേ മാതാജി? നമ്മൾ കണ്ടുപിടിക്കണോ? ആൻസറൊക്കെ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോ അഥവാ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു തരും. നിങ്ങൾ ക്ലാസ്സിൽ എത്രത്തോളം അറ്റൻറ്റീവ് ആയിരിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നതാ. അല്ലാണ്ട് ഇതിപ്പോ IASന്റെ ക്വസ്റ്റ്യൻ ഒന്നല്ല. ഇപ്പൊ നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ആ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ? ചിലപ്പോ ഉറങ്ങിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണിത്. അല്ലാതെ പേടിക്കാനുള്ളതൊന്നുമല്ല. അത് സാധിക്കുമെങ്കിൽ ക്ലാസ് നടന്നുകൊണ്ട് പോകുമ്പോ തന്നെ നിങ്ങൾക്ക് അത് എഴുതിയെടുക്കാൻ പറ്റും. അല്ല, ഇനിയിപ്പോ കിട്ടിയില്ല എന്ന് വെച്ചാ പറഞ്ഞു തരാം. എപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഒരു പേപ്പറും പേനയും കയ്യിൽ വേണം, എന്നിട്ട് വേണം ക്ലാസ്സിലിരിക്കാൻ. വെറുതെ കേട്ടങ്ങ് കളയാനുള്ളതല്ല ഭഗവത്ഗീത. അത് ശരിയായിട്ട് ഗ്രഹിക്കുക, അത് എന്നിട്ട് സ്വന്തം ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. അപ്പോഴാ ജീവിത വിജയം ഉണ്ടാവുക. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വെറുതെ കഥ കേൾക്കും പോലെ കേട്ട് കളയാനുള്ളതല്ലല്ലോ. അപ്പൊ നിങ്ങളൊന്ന് അറ്റൻറ്റീവ് ആവാൻ വേണ്ടിയിട്ട് ചോദ്യം തന്നിരിക്കണതാ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് നാളെ ചോദ്യങ്ങളൊക്കെ പിന്നെ നോക്കാം കേട്ടോ. നാളെ കുറച്ച് സ്ലോ ആവാം. മറ്റേ സ്ലൈഡ് നാളെ കാണിക്കാം. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ